ഞങ്ങളിപ്പോൾ മഡ്ഗാവ് ജംഗ്ഷനിലാണ് ഇപ്പോൾ ട്രെയിൻ കാത്തു നിൽക്കുന്നത്. ട്രെയിൻ കാത്തു നിൽക്കില്ല, ഇപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടുണ്ട്. ഞങ്ങൾ തിവിമിലേക്ക് പോവുകയാണ്. ഇതിലിപ്പോൾ എന്താണെന്ന് വെച്ചാൽ നല്ലൊരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലൊക്കെ സെക്കൻഡ് ക്ലാസ് കുറിച്ച് നമുക്കറിയാമല്ലോ, ഏറ്റവും വൃത്തികെട്ട രീതിയിലായിരിക്കും അതൊക്കെ ഉള്ളത്. പക്ഷേ ഈ ട്രെയിനിൻ്റെ സെക്കൻഡ് ക്ലാസ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അതൊന്നും നിങ്ങൾ കണ്ടു നോക്കി എന്താ നമ്മളുള്ള വ്യത്യാസമെന്ന് നമുക്കറിയാം. ഓക്കെ,